വന്നു മാതാജി. ഇതൊന്ന് കളഞ്ഞു തരുമോ? ലൈവ് ആയിട്ടുണ്ട് മാതാജി. ഇപ്പൊ ലൈവ് എന്ന് കാണിക്കുന്നുണ്ട്. സ്ക്രീൻ ചെയ്യായോ മാതാജി? സ്ക്രീനിൽ ഇത് കാണിക്കുന്നുണ്ട് മാതാജി. പരമദിവ്യത്വം പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ രശ്യത്വമുണ്ട്. അതാ കാണിക്കുന്നത്. കാണിക്കുന്നുണ്ട് അല്ലേ? എനിക്ക് കാണുന്നില്ലല്ലോ. മാതാജി എനിക്ക് കാണില്ല, കുഴപ്പമുണ്ടോ? എനിക്ക് കാണാതെ മാതാജി കാര്യം ചെയ്യും. മാതാജി ബാക്ക് എടുത്തിട്ട് വായോ, സൂമിലോട്ട് വായോ. മാതാജി യൂട്യൂബ് ഷെയർ ചെയ്തിട്ട് അവിടെ വന്ന് നിൽക്കണവരുണ്ടത്. അല്ലെങ്കിൽ മാതാജി ഷെയർ ക്ലോസ് ചെയ്തിട്ട് രണ്ടാമത് ഷെയർ ചെയ്യേ. അപ്പൊ ശരിയാവും മാതാജി. ടോപ്പ് ഷെയർ ചെയ്തു. ഷെയർ ഇപ്പൊ ഓക്കെ ആയോ? ഇപ്പൊ നമുക്ക് ഓക്കെയാണ്. മാതാജി ഓക്കെയാണോ? കാണുന്നുണ്ട്. ഓക്കെ. അപ്പോഴ് നമ്മള് സോറി ഫോർ ദ ട്രബിൾ. അപ്പോ ഈ ഭഗവാനെ നമ്മള് അന്തർഗതനായിട്ടുള്ള ആ ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവത് പ്രാപ്തിക്കായിട്ട് അനേക ജന്മങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. ആ ഒരു അനുഭൂതി അത് ലഭിക്കാനാണ് അല്ലേ? ആ അനുഭൂതി ഉണ്ടാവണമെങ്കിൽ ഭഗവാനെ അറിയാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത എന്ന് പറയണത് മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത, അതുപോലെ ധർമ്മം, ഇതൊക്കെ നമ്മൾ അറിയണം. ഭഗവത് പ്രാപ്തിക്കായിട്ട് ജീവിക്കുക. മായയിൽ പെട്ടിട്ട് നമ്മൾ മറക്കരുത്, ഭഗവാനെ മറക്കരുത്. മുൻ ജന്മങ്ങളിൽ ചെയ്ത സുകൃതം, ഭഗവത് ചിന്ത, ഇതൊക്കെയും നമ്മളെ ഭഗവാനിൽ എത്തിക്കാൻ സഹായിക്കും. ഭഗവത് പ്രാപ്തിക്കായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമുക്കിവിടെ ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജന്മം അത് പൂർണ്ണമാവട്ടെ, ആനന്ദകരമാവട്ടെ. ഇപ്പൊ ഭൗതിക സുഖങ്ങള് അതൊക്കെ കുറേശ്ശൊക്കെ ത്യജിക്കണം. അങ്ങനെ ആത്മതൃപ്തിക്കായിട്ട് ജ്ഞാനം നേടുക. പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കണം. ലോക പ്രശസ്തനായിട്ടുള്ള, ലോകം വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി നമുക്ക് കാണിച്ചു തന്നു അല്ലെ? ജ്ഞാനിയായിട്ടുള്ള ഡയോജനിസ് എന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന് പരിവർത്തനം ഉണ്ടാക്കി കൊടുത്തത്. എനിക്ക് പ്രശസ്തി, ധനം എല്ലാം ഉണ്ട്, എന്താണ് അങ്ങേക്ക് വേണ്ടത് പറയൂ എന്ന് പറഞ്ഞ ആ അലക്സാണ്ടറോട് ഡയോജനിസ് പറയാണ്, എന്റെ ശരീരത്ത് പതിക്കുന്ന ആ സൂര്യരശ്മികളുണ്ടല്ലോ, അതിനെ മറയ്ക്കരുത്, എന്റെ മേല് നിഴൽ വീഴ്ത്തരുത്, ഇത്രമാത്രം അങ്ങ് എനിക്ക് ചെയ്തു തന്നാൽ മതി. ഈ വാക്കുകള് ചക്രവർത്തിയുടെ ഹൃദയത്തിൽ പതിച്ചു. വാക്കുകളുടെ അന്തസത്ത മനസ്സിലാക്കി. താൻ ഇത്രയൊക്കെ നേടി എന്താ പ്രയോജനം? ആധ്യാത്മിക ജ്ഞാനം എന്നൊന്നില്ല. ആത്യന്തികമായി എന്ത് നേടണമോ അതൊന്നും നേടിയില്ല. മരണശയ്യയിലായി. അനുയായികളോട് പറയാണ്, താൻ മരിച്ചു കഴിഞ്ഞാല് 3 കാര്യങ്ങള് വേണം. എന്റെ ശവപ്പെട്ടി ചുമക്കേണ്ടത് എന്നെ ചികിത്സിച്ച പ്രഗത്ഭന്മാരായിട്ടുള്ള ഡോക്ടർമാർ തന്നെ ആവണം. അവരുടെ കയ്യില് എനിക്ക് കുറിച്ച മരുന്നുകള് അതൊക്കെ മറ്റുള്ളവർ കാണുക, പിടിക്കണം. അതുപോലെ ഞാൻ ഇന്ന് വരെ എന്തൊക്കെ സമ്പാദിച്ചുവോ, രത്നം, പണം, ഭൂമി, മറ്റെന്തെല്ലാം ആണോ എല്ലാം ആ വഴിയില് നിരത്തി വെക്കണം. ശവപ്പെട്ടിയിലൂടെ എൻ്റെ 2 കൈകളും പുറത്തിടണം. എന്തൊക്കെ താൻ നേടിയോ അതിനൊന്നും
ഒന്നും ശാശ്വതമായിട്ടുള്ള ആനന്ദം നൽകാൻ സാധിച്ചിട്ടില്ല. അതെല്ലാം വ്യർത്ഥം. ഇത് കാണിക്കാനാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയെടുത്താലും എന്തിനൊക്കെ വേണ്ടി പരിശ്രമിച്ചാലും അതൊന്നും നമുക്ക് കൊണ്ടുപോകാനുമാവില്ല. ഒന്നും നമുക്ക് ആനന്ദം ശാശ്വതമായിട്ട് നൽകുന്നുമില്ല. ഓരോരുത്തർക്കും എന്താണ് കൊണ്ടുപോകാനാവുക? അവർ ചെയ്ത നല്ലതും ചീത്തതുമായിട്ടുള്ള കർമ്മഫലങ്ങൾ മാത്രാണ്. അപ്പോ മനസ്സിലെ ഭഗവത് ചിന്തകൾ നിറയ്ക്കുക, ധാർമ്മികമായ കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. അങ്ങനെ നമുക്ക് ഭഗവാനിലെത്താം. അല്ലാത്തവർക്ക് അവരവരുടെ ആ കർമ്മ കണക്കുകൾ ഉണ്ടല്ലോ, അത് നികത്താനായിട്ട് വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഈ പ്രപഞ്ചത്തിൽ തന്നെ കറങ്ങണം. ഒന്നിലും അഹങ്കരിക്കാതെ ആസക്തരാവാതെ ഭഗവാനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആ ഭഗവാനില് സദാ മനസ്സുറപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ പരമകാരുണ്യവാനായിട്ടുള്ള ആ ഭഗവാന്റെ പ്രേമത്തിനായി നമുക്ക് ശ്രമിക്കാം. ഇപ്പൊ ഭക്തിയോഗത്തിന് അതിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ പറയാണ്, അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണ് എന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുകയാണ്. അപ്പോൾ ഭഗവാനെ അറിയാനാണ് അല്ലെ, ഭഗവാനിൽ നിന്ന് വന്നതാണ് വേദങ്ങള്. ഭഗവാനെ അറിയേണ്ടതും വേദങ്ങളിൽ കൂടി തന്നെയാണ്. അപ്പൊ വേദ പഠനത്തിന്റെ ഉദ്ദേശം ഭഗവാനെ അറിയുകയാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാവും. അപ്പൊ കൃഷ്ണാവബോധം അതോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. പിന്നെ വേദങ്ങളോ ഒന്നും പഠിക്കേണ്ട, കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ യജ്ഞങ്ങളോ യാഗങ്ങളോ ഒന്നും തന്നെ അനുഷ്ഠിക്കേണ്ടതില്ല എന്നാണ്. അപ്പൊ ഇവിടെ ഒരു വെള്ളത്തില് ഒരു വൃക്ഷത്തിന്റെ ഛായ കാണുന്നുണ്ട്. അത് വേരുകൾ മുകളിലായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലെ. രണ്ടാമത്തെ ശ്ലോകം, അധശ്ചോർദ്ധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പോ എന്താ പറയണേ, അരയാൽ വൃക്ഷത്തിന്റെ മുകളിലെ ശാഖകളില് ആരാണ് ഉള്ളത്? ഈ വൃക്ഷത്തിന് ശാഖകള് ഈ പോഷിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാ? ഇതിന് വളം എന്താണ് കിട്ടുന്നത്? ത്രിഗുണങ്ങളാണ്. അങ്ങനെ താഴോട്ടും മേലോട്ടും ആയിട്ട് എങ്ങനെ പടർന്നു കിടക്കാണ്. ഇന്ദ്രിയ വിഷയങ്ങള് ഇതിന്റെ ചില്ലകളായിട്ട് പറയുന്നു. ഈ വൃക്ഷത്തിന് താഴേക്കും വേരുകൾ ഇറങ്ങുന്നുണ്ട്. അശ്വത്ഥ വൃക്ഷത്തിന് അങ്ങനെ ഉണ്ടാവും അല്ലെ. വേരുകൾ താഴോട്ട് ഇറങ്ങി അത് മണ്ണിലൂന്നി വീണ്ടും ആ വൃക്ഷം വലുതായി വലുതായി കിലോമീറ്ററുകളോളം വ്യാപിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്വഭാവമാണ് അല്ലെ അശ്വത്ഥ വൃക്ഷത്തിന്. അപ്പൊ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. അതെന്താണ്? ഈ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. നമ്മൾ കാമനകളോടുകൂടി പ്രവർത്തിക്കില്ലേ, അപ്പൊ അതിന്റെ ഫലം ആയിട്ടാണ് ഈ വേരുകള് വേരൂന്നി വീണ്ടും വീണ്ടും പുഷ്ടിപ്പെടുന്നത്. അപ്പൊ മുകളിലെ ശാഖകളിലൊക്കെ ഉന്നതരായിട്ടുള്ള ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവരാണത്രേ. ഈ സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന ഈ രാഗദ്വേഷങ്ങളാണ് ഇതിന്റെ ഈ തായ് വേരുകള്. നമ്മൾ ചെയ്യുന്ന കർമ്മഫലമായിട്ട് സകാമ കർമ്മങ്ങൾ വേരുകളായി താഴോട്ട് വരുന്നു. അവ ഭൗതികതയില് നമ്മെ ബന്ധിക്കുന്നു. ഈ വൃക്ഷം എന്ന് പറഞ്ഞാല് മനസ്സിലാക്കാനും കുറച്ച് ടഫാണ് അല്ലേ. മനസ്സിലാവുന്നില്ലെങ്കിൽ പറയണം, ഒന്നും കൂടെ ഞാൻ പറയുന്നുണ്ടാവും. അപ്പൊ വേദപഠനം ഭഗവാനെ മനസ്സിലാക്കാനാണ്. അപ്പൊ ഒരു വ്യക്തി എന്താ ചെയ്യണ്ടേ? കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാല് വേദജ്ഞാനികളായി മാറാം. ഈ അധ്യായത്തിൽ ഇപ്പൊ ഭഗവാൻ പറയണത് ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാം, ഇത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലോകത്തിനെ ഒരു തലകീഴായിട്ടുള്ള അശ്വത്ഥ വൃക്ഷമായിട്ട് പറയണത്. ഭൗതിക ലോകത്തുള്ള ഈ അശ്വത്ഥ വൃക്ഷത്തിന്റെ വേരുകള് മുകളിലേക്കും ശാഖകള് താഴോട്ടുമാണ്. ഇത്തരത്തിലൊന്ന് നമ്മൾ ശീലിച്ചതല്ല.
അല്ലേ? അപ്പോ ജലാശയത്തിന് അരികെ നിൽക്കുന്ന മരങ്ങളുടെ ഛായ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ കാണിച്ചു തരുന്നത്? ഈ ഭൗതിക ലോകം എന്നുള്ളത് ആധ്യാത്മിക ലോകത്തിന്റെ ഒരു ഛായ മാത്രാണ് എന്നാണ്. അശ്വത്ഥ വൃക്ഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകതയുള്ളതാണ്. കണക്കിന് കിലോമീറ്ററുകൾ ഇങ്ങനെ വ്യാപിച്ചു വളരാൻ അതിന് സാധിക്കുന്നതാണ്. ജീവസത്തകള് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നത് ഈ വൃക്ഷത്തിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. അങ്ങനെ അത് ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ജീവസത്തകള്. ഇതിന്റെ ആരംഭമോ അന്ത്യമോ ഒന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഭൗതിക ലോകവും എവിടെയാണ് ആരംഭമെന്നോ അവസാനമെന്നോ അറിയാൻ കഴിയണില്ല. സാധാരണ മനുഷ്യൻ ഈ ഭൗതിക ലോകത്തോട് വളരെ അറ്റാച്ച്ഡ് ആണ്, ആസക്തനാണ്. അങ്ങനെ വ്യക്തി ഈ ഭൗതിക ലോകത്ത് മോചനമില്ലാതെ ചുറ്റിത്തിരിഞ്ഞേ കൊണ്ടേയിരിക്കുകയാണ്. വൃക്ഷത്തിന്റെ വേരുകൾ മുകളില്, എന്നാൽ ഏറ്റവും മുകളിലെ ഗ്രഹമായിട്ടുള്ള ബ്രഹ്മലോകത്തിൽ നിന്ന് അങ്ങനെ വേണം കരുതാൻ ഈ വൃക്ഷത്തിന്റെ ആരംഭം. ഇതിന്റെ ചില്ലകളോ മറ്റു ഗ്രഹങ്ങളെ എല്ലാം കടന്നിട്ട് ഭൂലോകത്ത് എത്തുകയാണ്. ഒരാൾ ഈ വൃക്ഷത്തെ മനസ്സിലാക്കണം, എന്നാലേ ഭൗതിക ബന്ധനത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കും എന്നാണ്. പിന്നീട് ഭഗവാൻ പറയണത് ഇതിന്റെ ശാഖകളില് നായ, പശു, അതുപോലെ മനുഷ്യൻ, കുതിര അങ്ങനെയുള്ള ജീവസത്തകള് ഒക്കെ ഉണ്ട്. മുകളിലെ ശാഖകളിലൊക്കെ ദേവതകള്, സിദ്ധചാരണ ഗന്ധർവന്മാര്, അങ്ങനെ ഉന്നത യോനിയിലുള്ള ജീവാത്മാക്കൾ ഉണ്ടാവും. ഈ ശാഖകള് പറയണത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വൃക്ഷത്തിന് താഴോട്ടും വേരുകൾ വളരുന്നുണ്ട്. അത്രയൊക്കെയാണ് ഈ വൃക്ഷത്തിന്റെ സവിശേഷതകള് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ജാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ തമേവ ജാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചുവരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മൾ ഈ വൃക്ഷത്തിനെ പരിപോഷിപ്പിച്ചു കൊണ്ട് നടക്കല്ല വേണ്ടത്. നമ്മള് അസംഗം വിരക്തി ആകുന്ന അസംഗശസ്ത്രത്താലെ വിരക്തിയാകുന്ന ആയുധത്താലെ ഈ വൃക്ഷത്തെ ഛേദിക്കണം. എന്നിട്ട് പിന്നെ എന്താ വേണ്ടേ? എവിടെ ചെന്നാൽ തിരിച്ചുവരവില്ലയോ ആ ദിവ്യമായിട്ടുള്ള ആ പദം പ്രാപിക്കണം. അങ്ങനെ എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. ആ പരമപുരുഷന് സ്വയം സമർപ്പിതരാവണം നമ്മള്. അതാണ് വേണ്ടത്. ഭഗവാൻ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരണു അല്ലേ? ഇതിൽ കൂടുതൽ എന്താ? വേദപഠനം എന്ന് പറഞ്ഞാല് അത് ഭൗതികതയില് ഉപകാരമൊക്കെ വരും. എന്നാല് നീ അതിൽ നിന്നൊക്കെ ഉയരണം എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന എന്ന്. അപ്പൊ വേദങ്ങളല്ല ആത്യന്തികം സുപ്രീമായിട്ടുള്ളത്. അതിനേക്കാളൊക്കെ ഉയർന്നു വേണം നീ ചിന്തിക്കാൻ. ഇപ്പൊ ഈ വൃക്ഷത്തിനെ അറിയാ, ജ്ഞാനിയാവുക, അങ്ങനെ വിരക്തിയാകുന്ന അസംഗം ആകുന്ന ശസ്ത്രത്താലെ വിരക്തിയാകുന്ന ആയുധത്താലെ ഈ വൃക്ഷത്തിനെ, ഈ തഴച്ചു വളർന്നു നിൽക്കുന്ന ഈ അശ്വത്ഥ ഉണ്ടല്ലോ അതിനെ ഛേദിച്ചു കളയണം. അപ്പോഴാണ് നിനക്ക് പരമപദം പോകാനുള്ള ആ അവസരം കിട്ടുക എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. നമ്മൾ പിന്നോട്ട് പോകുകയാണ് വിചാരിച്ചാല് ഏറ്റവും ഒടുവിൽ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനിലാണ് നമ്മൾ എത്തിച്ചേരുക. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. മായികമായ നിഴൽ ഏതാണ്? ഭൗതികത അല്ലേ? അതിനോട് ആകർഷണം ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം?
ഭഗവത്ജ്ഞാനമുള്ളവരുടെ സഹവാസം വേണം ആദ്യം. അപ്പോ ആരാണ് നമ്മുടെ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടാവണം നമുക്ക്, അല്ലെ? ആത്മീയ ആചാര്യന്റെ സഹവാസം കൊണ്ട് ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെ നമ്മൾ അറിയണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമാവുമ്പോഴ് ഈ മായികമായിട്ടുള്ള ആ നിഴലുണ്ടല്ലോ, ഈ അശ്വത്ഥ വൃക്ഷം, ഇതിനോട് തലകീഴായ അശ്വത്ഥ വൃക്ഷത്തിനോട് ആസക്തി ഉണ്ടാവില്ല, ഈ ഭൗതികതയോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. യഥാർത്ഥ വൃക്ഷം ഏതാണ്? ആധ്യാത്മിക ലോകത്തിലാണ്, അല്ലെ യഥാർത്ഥ വൃക്ഷം ഉള്ളത്. ഈ ഛായ കാണുന്നത് അതാ ഭൗതികതയിലാണ്, അതാണ് ഭൗതികത. അപ്പൊ അതല്ല നമുക്ക് ശാശ്വതമായിട്ട് വേണ്ടത്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം നേടിക്കഴിഞ്ഞ് ഈ മായാവൃക്ഷത്തോട് ഉള്ള ബന്ധനം മറുക്കുക, ആസക്തി കൊണ്ട്, അല്ലെ? അസംഗശസ്ത്രേണ ആസക്തി ഒക്കെ വിരക്തി കൊണ്ട്, വിരക്തിയാകുന്ന ആ ആയുധം ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ വൃക്ഷത്തിനെ മുറിച്ചിടണം. എന്നിട്ട് ബന്ധനമറുത്തിട്ട് യഥാർത്ഥ വൃക്ഷത്തില്, അതായത് ആധ്യാത്മിക ലോകത്തിലേക്ക് എത്താൻ നമ്മൾ പരിശ്രമിക്കണം. നിർമാനമോഹ ജിതസംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ എന്തൊക്കെ അറിയണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിയണം. ഭൗതിക തൃഷ്ണ വേണ്ട, പാടില്ല. സനാതന തത്വം എന്താണ് എന്നറിയണം. സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവണം. ഒന്നിലും വിഭ്രാന്തരാവരുത്. അങ്ങനെ ഭഗവാന് സ്വയം സമർപ്പിതരാവുക. അതെങ്ങനെയാണ് അങ്ങനെ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ടെക്നിക്കൊക്കെ അറിയാവുന്നവര് ഭഗവാനെ പ്രാപിക്കും, ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കും എന്നാണ്. അപ്പോൾ അനാസക്തരായിട്ട് ഈ ഭൗതിക വൃക്ഷത്തെ ഛേദിക്കണം പറഞ്ഞു. അപ്പൊ നമുക്ക് ഭഗവാനെ ലഭിക്കും. ഭഗവാനെ നേടുന്നത് വഴിയും നമുക്ക് ഈ വൃക്ഷത്തിനെ ഛേദിക്കാം. ഇപ്പൊ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന് പറഞ്ഞു. മായയെ ജയിച്ചാല് അപ്പോഴും നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് കരകയറാൻ പറ്റും. പരമദിവ്യോത്തമ പുരുഷനാണ് ഈ പ്രകൃതിക്ക് അധീശൻ. അഹങ്കാരജന്യമായിട്ടുള്ള വിഭ്രാന്തിയിൽ നിന്ന് മുക്തനായിട്ട് ഭഗവാനില് സ്വയം ആത്മാർപ്പണം നമ്മൾ ചെയ്യുക. മായയിൽ നിന്ന് ഉളവാകുന്നതാണ് മിഥ്യാഭിമാനവും. ഇവിടെ കുറച്ചു നാള് താമസിച്ചു മടങ്ങേണ്ടവരാണ് എല്ലാവരും. അഹന്ത, മമത ഇതൊക്കെ നമ്മളിൽ നിന്ന് മാറണം. ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവണം. അപ്പോഴാണ് ജ്ഞാനം പൂർണ്ണമാവണത്. ഭഗവാന് നമുക്ക് സ്വയം സമർപ്പിതരാവാൻ സാധിക്കും. അപ്പോഴേ ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ഭഗവാന്റെ സേവനം അത് മറന്നുകൊണ്ടുള്ള ജീവിതം ഉണ്ടല്ലോ, മായാമോഹം, ദുസ്സംഗം ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കണം. അപ്പൊ ഭഗവാന്റെ ആ വാസസ്ഥലത്തിനെ, ഗോലോക വൃന്ദാവനത്തെ വർണ്ണിക്കുകയാണ് ഇത്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന ഭാവക യദ്ഗത്വാ ന നിവർത്തന്തേ തഥാമ പരമം മമ. ന തദ്ഭാസയതേ സൂര്യോ, അവിടെ ഉണ്ടല്ലോ സൂര്യനൊന്നും പ്രകാശിതമാക്കണ്ട. ന ശശാങ്കോ, ചന്ദ്രനും ന ഭാവക, അഗ്നിയും ഒന്നും അവിടെ ചൂടോ വെളിച്ചമോ നൽകേണ്ടതില്ല. യദ്ഗത്വാന നിവർത്തന്തേ, എവിടേക്ക് എത്തിയാല് പിന്നെ തിരിച്ചു വരവില്ലയോ. തദ്ധാമ പരമം മമ, അതാണ് എന്റെ ധാമം മക്കളെ എന്ന് പറയാണ് ഭഗവാൻ. എത്ര നന്നായിട്ടാ നമ്മൾക്ക് പറഞ്ഞു തരണേ അല്ലേ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. പറഞ്ഞു തന്നു അല്ലേ, ക്ലിയർ ആയിട്ട് വ്യക്തതയിൽ പറഞ്ഞു തന്നു ഭഗവാൻ. അവിടെയാണ് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് രാധാറാണിയുമായിട്ട് അല്ലെ, സുരഭി പശുക്കള് ഒക്കെ ആയിട്ട് ഭഗവാൻ അവിടെ ഉണ്ട്. അപ്പൊ ആധ്യാത്മിക ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾക്ക് വസിക്കാം.
പിന്നെ എന്തിനാണ് മക്കള് ഈ ഭൗതികത്തിൽ കഷ്ടപ്പെടുന്നത്? പരമധാമം പ്രാപിക്കാൻ ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്യുക, മറ്റൊരു വഴിയുമില്ല. അങ്ങനെ സഹസ്രദള പത്മത്തില് ഭഗവാൻ ലീലയാടാണ്. നമ്മൾ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടു അല്ലേ? അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, തദ്ധാമ പ്രവേശനത്തിന് അർഹനാവുക. ഇത് ദേവീധാമമാണ് അല്ലേ ഭൗതിക ലോകം. അപ്പോ ഏറ്റവും മുകളില് ആണ് കൈലാസവും ഹരിധാമവും എല്ലാം, വിഷ്ണു ലോകവും എല്ലാം കഴിഞ്ഞ് അതിലും ഉപരിയായിട്ട് വൈകുണ്ഠം, അതിൻ്റെയും ഏറ്റവും ക്യാപിറ്റലായിട്ട് ഗോലോകം പ്രകാശമയമാണ് അല്ലേ? ബ്രഹ്മജ്യോതിസാണ്. ഭഗവാന്റെ ശരീരത്തിൽ നിന്നാണ് ഈ പ്രകാശം. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ഇരുട്ടാണ്. നമ്മൾ ഇരുട്ടിലുള്ളവരാണ് അല്ലേ? കുണ്ഠമാണ് ഇത്. വൈകുണ്ഠം, ഭഗവാന്റെ ധാമം വൈകുണ്ഠമാണെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ലോകം കുണ്ഠമാണ്. തമസോമാ ജ്യോതിർഗമയ, ആ ഇരുട്ടിൽ നിന്ന് നമുക്ക് മുക്തരാവണ്ടേ? അപ്പോ ഈ കുണ്ഠം ആകുന്ന ഈ ഭൗതികതയില് ഭയം, ടെൻഷൻ ഇത് മാത്രമേ ഉള്ളൂ. എന്നാ വൈകുണ്ഠത്തിലോ അഭയമാണ് വൈകുണ്ഠം. ഏഴാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളൊക്കെ, നമുക്കറിയാം. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. മനുഷ്യൻ മാത്രമൊന്നുമല്ല, 84 ലക്ഷം തരം സ്പീഷീസിലുള്ള എല്ലാ ജീവസത്തകളും ഭഗവാന്റെ ശാശ്വത അംശങ്ങൾ തന്നെയാണ്. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാണ് അല്ലേ? ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഭൗതികതയില് അവര് ബദ്ധരാണ് അവര്. അപ്പോ മനസ്സുൾപ്പെടെ 6 പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് കഠിനാധ്വാനം ചെയ്യാണ് അവര്. അതാണ് ഭഗവാന് മേഴ്സി തോന്നിയിട്ട്, കാരുണ്യം തോന്നിയിട്ട് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. എന്റെ ധാമം പ്രകാശപൂർണമായിട്ടുള്ള ആ ധാമത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ ആ ധാമത്തിനെയൊക്കെ വർണ്ണിക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് നോക്കൂ. ഭഗവാനിൽ നിന്ന് വേർപെട്ടു പോന്നാൽ നമുക്ക് ക്ലേശങ്ങളെ ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരു ഉദാഹരണം പ്രഭുപാദ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വിരല് അറ്റുപോയി വിചാരിക്കുക, പിന്നെ ആ വിരൽ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല അല്ലെ? കൈയോട് ചേർന്നിരിക്കുമ്പോ മാത്രമാണ് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക. അതേപോലെ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം, ഈ തീപ്പൊരികളൊക്കെ തീയിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്കും അതിന്റെ ചൂടും വെളിച്ചവും ഒക്കെ നഷ്ടപ്പെട്ട് അതൊരു വെറും ഒരു ചാരമായിട്ട് മാറും. എന്നാൽ തീയിനോട് ഒട്ടി നിൽക്കുമ്പോഴോ അതിന് നല്ല ചൂടും പ്രകാശവും എല്ലാം ഉണ്ടാവും. അതാണ് ഇപ്പോ ഈ ദാഹം ഉള്ള ഒരാൾക്ക് ജലം നൽകുക എന്ന് പറഞ്ഞാല് അത് നല്ല രുചിയോടെ അത് കുടിക്കും, നന്ദിയോടെ അല്ലെ? എത്ര ദുഃഖമുണ്ടോ അത്രയ്ക്കാണ് സുഖം ഉണ്ടാവുക. അപ്പോ ഇവിടെ ഏത് വിധനയും നോക്കുമ്പോ ഈ ഭൗതികത പ്രയാസം ഉള്ളത് തന്നെയാണ്. ധനസമ്പത്തൊക്കെ ഉള്ള ആള് സുഖാണ് അയാൾക്ക് എന്ന് തോന്നും. പക്ഷെ അവര് മൂഢരാണ്. അവരറിയണില്ല അടുത്ത ജന്മം എങ്ങനെയുള്ളതായിരിക്കും എന്നൊന്നും അറിയില്ല. മിഥ്യാഹങ്കാരത്തിന്റെ കുടുക്കിൽ പെട്ടിട്ട് അലയാണ്. ഭൗതികതയിലേക്ക് ജീവനെ പിടിച്ചിഴക്കുന്നത് മനസ്സാണ് പ്രധാനമായിട്ട് പങ്കുവഹിക്കുന്നത്. മനസ്സ് സത്വഗുണത്തിലാക്കണം, അപ്പോഴ കർമ്മങ്ങൾ നന്നാവും. ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് സന്തോഷത്തോടെ ഭഗവാനെ സേവിക്കുക, അതാണ് വേണ്ടത്. അപ്പൊ ഭഗവാൻ അറിയാം നമ്മൾ ഇവിടെ കഷ്ടപ്പാടിലാണ് കഴിയണേ, ക്ലേശം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞു തരണേ, സ്വന്തം ധാമത്തെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്താല് നമ്മെ തിരികെ കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർ ഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു.
എത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. അല്ലേ? ജനിച്ചവരൊക്കെ മരിക്കും. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു റെയിൽവേ ജംഗ്ഷൻ പോലെയാണ്. ഇപ്പൊ അവിടെ ജംഗ്ഷനിൽ പോയ പല സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനുകൾ കാണാൻ പറ്റും അല്ലേ? അതുപോലെ ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് റെയിൽവേ ജംഗ്ഷൻ പോലെയാണ്. നമുക്കിതൊരു ചാൻസ് ആണ്. നമുക്കിപ്പോ അടുത്ത ജന്മം മൃഗമാവണോ, മനുഷ്യനാവണോ, ദേവീദേവന്മാരാവണോ, അതോ സ്വധാമത്തിലേക്ക് പോണോ, നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മളിപ്പോ ജംഗ്ഷനിലാണ് നിൽക്കണത്. അപ്പൊ തിരഞ്ഞെടുത്താൽ മാത്രം മതി. ഇപ്പോ ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ കയറിയാൽ ഫൈന് കിട്ടും അല്ലേ? അതുപോലെ ഈ ഭൗതികതയിൽ കർമ്മ നിയമമുണ്ട്. അതനുസരിച്ച് നമുക്ക് ദണ്ഡം അനുഭവിക്കേണ്ടി വരും. അതൊക്കെ ഓർത്തിട്ട് ഭഗവാൻ പറയണ പോലെ നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് കർമ്മം ചെയ്യണം. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നാ മതിയോ നമുക്ക്? എണ്ണി എണ്ണിക്കുറയുന്നിതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. പൂന്താനം പറഞ്ഞിട്ടുണ്ട്, സമയമില്ല ഇനി അല്ലേ? വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യണം നമ്മള്. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇത് കഴിഞ്ഞതിൽ പറഞ്ഞു, ഈ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ എന്നാണ് ഇവിടെ ഉപമ പറഞ്ഞിരിക്കുന്നത്. ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് അല്ലേ? പുനർജന്മം അങ്ങനെയാണ്. ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇവിടെ പറഞ്ഞു, ഇപ്രകാരം ഈ മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങള് സ്വീകരിക്കും. അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യും. അങ്ങനെ ഇതിങ്ങനെ ഈ സൈക്കിൾ ഇങ്ങനെ തുടർന്നു പോവാണ്. 10. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണു തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ മൂഢന്മാരെന്താ കരുതണേ? എനിക്ക് മരണമില്ല എന്നാണ്. അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുമ്പോഴും അടുത്ത മൃഗം പുല്ല് തിന്നോണ്ടിരിക്കുക. അതിനറിഞ്ഞൂടാ അടുത്തത് അതിന്റെ ടേണാണ്, അടുത്തത് അതിന്റെ കഴുത്തിലാണ് കത്തി വെക്കുന്നേ, അറിഞ്ഞൂടാ അല്ലെ? അതുപോലെയാണ് മൂഢന്മാര്. ഇപ്പോ ദില്ലിയിലേക്ക് ഒരു ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഭീകരൻ തോക്കുമായിട്ട് വന്നു, ഹൈജാക്ക് ചെയ്യാ. എല്ലാരും നിലവിളിച്ചു. ഒരാള് മാത്രം വളരെ സന്തോഷം. ഇപ്പൊ പിസ്റ്റള് ചൂണ്ടിയിട്ട് പറഞ്ഞു, ലക്നൌവിലേക്ക് പോണ്ട ഫ്ലൈറ്റ് ആണ്, പക്ഷെ പറഞ്ഞു ഇത് ലക്നൌവിൽ ഇറങ്ങില്ല, കൽക്കട്ടയ്ക്കാ പോവാന്ന് പറഞ്ഞു. അപ്പോഴ് എല്ലാരും പേടിച്ചു വരച്ചു. ഈ മൂഢനായിട്ടുള്ള ഒരാൾ മാത്രം സന്തോഷിക്കുകയാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് കൽക്കട്ടയൊക്കെ കാണാലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴ് ഈ ആതങ്കവാദി പറയാണ്, ഫ്ലൈറ്റ് കൊൽക്കത്തയല്ല ദുബൈയിലാണ് ഇറങ്ങണേന്ന്. അപ്പോഴും മൂഢന് സന്തോഷം കൂടുതലാ. അപ്പോ പറഞ്ഞു, വിത്തൗട്ട് എനി വിസ നമുക്ക് ദുബായിലേക്കൊക്കെ പോകാലോ എന്നാണ്. ഒരു പേടിയില്ല. ഭീകരൻ എപ്പോഴാണ് ജീവൻ എടുക്കുക അറിഞ്ഞൂടാ അല്ലേ? അതുപോലെയാണ് നമ്മള് മൂഢാത്മാക്കളെ ഇവിടെ നമ്മൾ മതിമറന്ന് ഓരോരോ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ മതിമറന്ന് കഴിച്ചുകൂട്ടാണ്. മനസ്സിലാക്കാനുള്ള കഴിവില്ല. മായാപഹൃതജ്ഞാനം, ഈ ജ്ഞാനത്തിനെയൊക്കെ മായ മറച്ചിരിക്കുക, അപഹൃതം ചെയ്തിരിക്കുകയാണ് അല്ലേ? മായയാൽ അപഹരിക്കപ്പെട്ട ആ മനസ്സോട് കൂടിയിട്ടുള്ളവരാണ്. ഹരേ കൃഷ്ണ. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും.
മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ എന്താ പറയണേ? ജ്ഞാനം സമ്പാദിച്ചവർക്ക്, അതായത് ആരാണ് ഭഗവാൻ എന്ന് പരിപൂർണമായിട്ട് ഭഗവാനെ കുറിച്ചിട്ട് ജ്ഞാനം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നവര്, അവർക്ക് എല്ലാം വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മനോവികാസം പ്രാപിക്കാത്തവർക്ക്, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമാകാത്തവർക്ക്, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. ചൈതന്യ മഹാപ്രഭു ആണ് അല്ലെ, എത്ര ശിഷ്യരെയാണ് അദ്ദേഹം ഉദ്ബോധിതരാക്കുന്നത്. 12ാമത്തെ ശ്ലോകം. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെ വരുന്നവയാണ്. അപ്പോൾ ഭഗവാന്റെ ആ വ്യത്യസ്ത ശക്തികള് വീണ്ടും പറയാണ്. ഓരോന്നും നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാവുക? അവസാനം ഭഗവാനിലാണ് എല്ലാം എത്തിച്ചേരുന്നത്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം എന്ന് നമുക്ക് കണ്ടറിയാൻ പറ്റും. ഇപ്പൊ പശുവാണ് പാല് തരുന്നത് അല്ലേ? പശുവിന് എങ്ങനെയാ പാലുണ്ടാവുക? പുല്ലൊക്കെ കഴിക്കണം അല്ലേ? ആ പുല്ലൊക്കെ എവിടുന്നാ ഉണ്ടാവണേ? മഴയൊക്കെ ഭൂമിയിൽ കിട്ടുമ്പോഴാണ് അല്ലേ? അപ്പൊ ആ മഴ എങ്ങനെയാണ് ഉണ്ടാവണേ? അത് സമുദ്രത്തിന്റെ വഴിയായിട്ടാണ്. അപ്പൊ ഈ സമുദ്രം ആരാ നിറച്ചു വെച്ചിരിക്കണത്? ഭഗവാനല്ലാതെ ആരാണ് അല്ലേ? അപ്പൊ എന്ത് നോക്കുമ്പോഴും ഒടുവിൽ ചെന്നെത്തുന്നത് ഭഗവാനിലാണ്. 13. ഗാമാവിശ്യജ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എൻ്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഭഗവാന്റെ ഓജസ്സിനെ പറ്റിയിട്ടാണ് പറയണത്. ഓജസ് പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായിട്ടുള്ള ആവിഷ്കാരങ്ങൾ ഉണ്ടാവണത്. ഇപ്പൊ സസ്യത്തിന് ഔഷധ ശക്തിയൊക്കെ ചന്ദ്രപ്രകാശത്തിലൂടെയാണ് ഭഗവാൻ നൽകുന്നത് എന്നാണ്. അതൊക്കെ നമ്മൾ എല്ലാം ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം ശക്തി കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോ ഉള്ളൂര് പറഞ്ഞിരിക്കുന്ന പോലെ പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനെയാർ കാൺമൂ ചരാചര പ്രേമാഞ്ജൻ എഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ. ഇപ്പൊ ഭഗവാനെ ആ ഭഗവാന്റെ സർവജ്ഞത്വം അത് നമ്മൾക്ക് എങ്ങനെയാ അറിയാൻ കഴിയുക? ഭക്തി ആകുന്ന അഞ്ജനം എഴുതണം കണ്ണില്. അങ്ങനെയുള്ള കണ്ണുകൊണ്ട് നമ്മൾ നോക്കുമ്പോഴാണ് ആ ഭഗവാന്റെ സർവീശ്വരത്വം നമ്മൾ മനസ്സിലാക്കുക എന്നാണ്. 14. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. 4 തരം ഉണ്ട് അല്ലേ? കടിച്ചു മുറിച്ച് കുടിക്കുന്നത്, നക്കുന്നത്, അങ്ങനെയൊക്കെ പല ലേഹ്യം, അങ്ങനെയൊക്കെയുള്ള പല ടൈപ്പ് ഭക്ഷണം ഉണ്ട്. എല്ലാം ദഹിപ്പിക്കുന്ന ആ ജഠരാഗ്നി ഉണ്ടല്ലോ, വൈശ്വാനരൻ എന്നുള്ള അഗ്നി ഭഗവാനാണ്. ഈ ഓരോന്നിനെയും നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതും ഒക്കെ ആ പ്രാണവായു ആണ് അല്ലെ? അതിനോട് ചേർന്ന് ഭഗവാൻ 4 തരത്തിലുള്ള ആ ജഠരാഗ്നിയായിട്ട് എല്ലാത്തിനെയും ദഹിപ്പിക്കുകയാണ് എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാന്റെ തേജസ്, ഓജസ് ഒക്കെയാണ് വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതെന്നെ തന്നെ. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഇനി എന്താ ഇനി പറഞ്ഞു തരാനുള്ളത് അല്ലേ? എല്ലാവരുടെയും, എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ഞാനുണ്ട്. സ്മരണ, ജ്ഞാനം, മറവി എല്ലാം എന്നിൽ നിന്ന് വന്നതാണ്.
എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടത് തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. ഭഗവാൻ എല്ലാം വ്യക്തമായിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? ഒരു പിതാവ് തന്റെ സ്വത്ത് വിവരം മകനോട് വെളിപ്പെടുത്തുന്ന പോലെയാണ്. മക്കളെ, ഇതാണ് സത്യാവസ്ഥ, യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് എല്ലാം നമുക്ക് വ്യക്തമാക്കി തന്നു. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷരേവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. എന്താ, രണ്ടു തരം പുരുഷന്മാരുണ്ട് എന്നാണ്. തെറ്റ് പറ്റുന്നവരും അല്ലാത്തവരും. നമ്മളെ പോലെയുള്ള ഈ ഭൗതിക ജീവികൾക്കൊക്കെ ഉണ്ടല്ലോ, മനുഷ്യർക്കൊക്കെ തെറ്റുപറ്റും. എന്നാ ഉന്നത യോനികളിലുള്ള ദേവന്മാര്, സിദ്ധചാരണ ഗന്ധർവന്മാര്, അങ്ങനെയുള്ളവർക്കൊന്നും തെറ്റുപറ്റില്ല. ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല എന്നാണ്. അതില് ദേവന്മാര് വരുമോന്ന് അറിയില്ല അല്ലേ? ദേവന്മാരൊക്കെ തെറ്റുപറ്റാത്തവര് തന്നെ. നമ്മള് ഭൗതികതയിലുള്ള എല്ലാവരും തെറ്റുപറ്റുന്നവര് എന്നാണ്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ വിഭർത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. തെറ്റ് പറ്റുന്ന ആത്മാക്കളുണ്ട്, പറ്റാത്തവരുണ്ട് എന്ന് പറഞ്ഞു. ഇത് കൂടാതെ ഉത്തമ പുരുഷൻ, പുരുഷോത്തമ യോഗമാണ് അല്ലേ? ഉത്തമ പുരുഷൻ, നിന്റെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനാണ്, നാശമില്ല. അങ്ങനെയുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നുണ്ട്. യസ്മക്ഷരമതീതോഹമക്ഷരാദഭിജോത്തമ അതോസ്മി ലോകേ വേദേജ പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. പുരുഷോത്തമ യോഗമാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവാനെ കുറിച്ചാണ് നമ്മൾ പഠിക്കണത്. അപ്പൊ ആത്മാവിന്റെ പോഷണം, അതാണ് ഭഗവാന് കിട്ടാൻ നമുക്ക് പറ്റുന്നത്. ഇപ്പോ അന്തരാത്മാവിനെ അറിയാൻ ശ്രമിക്കുക നമ്മള്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ശാന്തി നേടാൻ സാധിക്കുക, പ്രശാന്ത അവസ്ഥ ഉണ്ടാവുക. ഈ ശ്ലോകത്തിൽ എന്താ പറയണേ? എല്ലാ വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നുണ്ട് എന്നാണ്. ഭഗവാൻ ഇന്ദ്രിയാതീതൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്ക് അതീതൻ അല്ലേ? നാശമില്ല ഭഗവാന്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് വേദങ്ങളിലെല്ലാം ഭഗവാനെ പറയുന്നത് പുരുഷോത്തമൻ എന്നാണ്. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനാണ് സുപ്രീം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നവര്, അറിയുന്നവര്. അവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു, പരിപൂർണരായി ജ്ഞാനത്തില്. അപ്പോ അതുകൊണ്ട് അവര് ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായും മുഴുകിയിരിക്കും. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയവർക്ക് പിന്നെ ഭഗവാനെ സേവ ചെയ്യാതിരിക്കാൻ സാധിക്കുമോ? ഉത്തമ പുരുഷൻ എന്ന് വേദങ്ങൾ പറയുന്നത് ഭഗവാൻ കൃഷ്ണനെയാണ്. ഉത്തമ പുരുഷൻ എന്ന് ഭഗവാനെ അറിയുന്ന ആള് എല്ലാ വേദങ്ങളും മനസ്സിലാക്കി എന്നാണ്. ഉത്തമ വൈഷ്ണവൻ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച ആളാണ്. കൃഷ്ണാവബോധം ഉണ്ടാവും അല്ലേ? അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ബുദ്ധിമാനും വിശുദ്ധനുമായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവത് സേവനം അനുഷ്ഠിക്കണം. ഭഗവാനെ മനസ്സിലാക്കാത്തവര് ബുദ്ധിമാനെന്ന് അംഗീകരിക്കാൻ അവരെ കഴിയില്ല അല്ലേ? ബുദ്ധിമാന്മാര് ഭഗവാനെ മനസ്സിലാക്കും, ഭഗവാൻ
ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. വേദങ്ങളില് ഉള്ള അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഭഗവാൻ ഇവിടെ വെളിവാക്കി തന്നത്, അറിവ് നമുക്ക് ജ്ഞാനം നൽകിയത്. ഈ ജ്ഞാനം ഇത് മനസ്സിലാക്കിയവര് ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത വരികയും ചെയ്യും. എല്ലാ ജ്ഞാനവും ഭഗവാൻ ഇവിടെ നൽകി. ഏത് മാർഗം വേണം ഇനി നമുക്ക് തീരുമാനിക്കാം. ഈ ഭൗതികത എന്ന് പറയുന്നത് സ്ഥിരമായതല്ല, ആധ്യാത്മികതയാണ് പെർമനന്റ്. ഇപ്പോ വേദാന്ത സാരം അതെന്താണ്, ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ് എന്നൊക്കെ പരിപൂർണമായിട്ട് മനസ്സിലാക്കി ഭഗവാനിലേക്ക് എത്താം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരിനാമം ജപിക്കുക അല്ലേ? ഭഗവാന്റെ അന്തരംഗ ശക്തിയില് ആണ് ഭക്തിയുത സേവനങ്ങളൊക്കെ നടക്കണത്. അപ്പോ നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പോ ഭഗവത് അംശമായിട്ടുള്ള നമ്മള് ജീവാത്മാക്കൾക്ക് ചെയ്യാനുള്ളത് ഭഗവത് സേവനമാണ്. ഭഗവാന്റെ നിത്യദാസരായിട്ടുള്ള നമ്മള് ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് ജ്ഞാനം സമ്പാദിച്ച് ഭക്തിപൂർവമായി ഭഗവത് സേവനം നടത്തണം. അപ്പോഴാണ് നമ്മുടെ ഭൗതിക മാലിന്യങ്ങളൊക്കെ മാറി നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുള്ളൂ എന്നാണ്. ബുദ്ധിമാനാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ പുരുഷോത്തമ യോഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ പുരുഷോത്തമ ധാമമുണ്ട്. ഇത് സുധാമ ആണ്. ഈ കഥ നമുക്കറിയാം. മറ്റൊരു കഥ പറയാം. പുരുഷോത്തമ ധാമം ഏതാണ്? പുരുഷോത്തമ ധാമം എന്ന് പറയുന്നത് ജഗന്നാഥ ക്ഷേത്രം. അത് ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രമാണ്. ശംഖക്ഷേത്രം എന്നും പറയും. ഇന്ദ്രദ്യുമ്ന രാജാവ് ഭരിച്ച നഗരം. രാജാവിന് നീലമാധവനെ സ്വപ്നം കാണും. നീലമാധവൻ എന്നൊരു സുന്ദരമായിട്ടുള്ള ഒരു ചൈതന്യവത്തായ ഒരു മൂർത്തിയുണ്ട്. അതെവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ വിഗ്രഹം കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചില്ല. അപ്പൊ രാജാവിന് അത് കാണണം, വളരെ ആസക്തി. ആ മൂർത്തി എനിക്ക് കാണണം എന്ന്, നീലമാധവനെ കാണണം. അപ്പോ വിദ്യാപതി എന്നുള്ള ബ്രാഹ്മണൻ മന്ത്രിയാണ്, പറഞ്ഞു നീലമാധവനെ കണ്ടെത്താൻ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പുറപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം കുറെ സ്ഥലത്ത് ഒക്കെ അന്വേഷിച്ച് നടന്നു. ഒടുവിൽ ശബര എന്ന് പറഞ്ഞ വനവാസികളുടെ അവർക്കറിയാം ഈ നീലമാധവനെ കുറിച്ച് എന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ താമസിക്കുകയാണ്. ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് ഗ്രാമത്തലവന്റെ മകളെ സ്നേഹമായി വിവാഹം കഴിച്ചു. അങ്ങനെ രാത്രി നോക്കുമ്പോ ആരും അറിയാതെ ഈ ഗ്രാമമുഖ്യൻ എവിടെയോ പോകുന്നുണ്ട്. രാവിലെ ആവുമ്പോ തിരിച്ചു വരും. അപ്പോഴും നല്ല സുഗന്ധം ഉണ്ടാവും. അപ്പൊ ഈ ഭാര്യയുടെ അടുത്ത് ചോദിച്ചു, അച്ഛൻ എവിടെയാണ് രാത്രി പോകുന്നതെന്ന്. അത് പറയില്ല, അത് രഹസ്യാണ് എന്ന് പറഞ്ഞു. കുറെ പ്രാവശ്യം ചോദിച്ചപ്പോഴ് പറഞ്ഞു, അച്ഛൻ നീലമാധവനെ പൂജിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്കും ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഇല്ല, അത് ആർക്കും കാണിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെ ഈ ധർമ്മപത്നി അല്ലേ, പറയാതിരിക്കാൻ പറ്റില്ല, അച്ഛനോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആവശ്യം ഒന്ന് നടത്തി കൊടുക്കണം. അപ്പോഴേ കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുപോകാം എന്ന് സമ്മതിച്ചു. അങ്ങനെ ഇദ്ദേഹം വിദ്യാപതിയാണെങ്കിൽ ബുദ്ധിമാനാണ്. ഇപ്പൊ കുറെ കടുക് കയ്യിൽ കരുതി. മഴക്കാലമല്ലേ, പോകുന്ന വഴിയിലൊക്കെ ഇട്ടിട്ട് പോയാല് അത് മുളച്ചിട്ടുണ്ടാവും. അപ്പൊ വഴി കണ്ടുപിടിക്കാലോ. അങ്ങനെ കണ്ടു നീലമാധവൻ. സുന്ദരമായിട്ടുള്ള രൂപം, കണ്ണെടുക്കാൻ തോന്നില്ല. അങ്ങനെ എന്തൊരു ചൈതന്യം.
തിരികെ വന്ന് രാജാവിന്റെ അടുത്ത് പറഞ്ഞു, നീലമാധവനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് രാജാവ് സൈന്യമൊക്കെ ഒരുമിച്ചിട്ട് എത്താണ്. അവിടെ വന്ന് നോക്കുമ്പോഴെന്താ, വിഗ്രഹം അവിടെ ഇല്ല. എല്ലാവർക്കും വിഷമായി. ഗ്രാമമുഖ്യനൊക്കെ ഈ വിദ്യാപതിയെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. നീ കാരണത്താലാണ്. അങ്ങനെ നീലമാധവൻ ഇവരുടെ സ്വപ്നത്തിൽ പറയാണ്, ഇനി എന്നെ അന്വേഷിക്കണ്ട, എന്നെ കണ്ടെത്താൻ സാധിക്കില്ല. ഇനി സമുദ്രത്തില് 3 തടിക്കഷ്ണം കാണാൻ സാധിക്കും. ചക്രം, താമര, അനന്തൻ ഒക്കെ അടയാളങ്ങൾ അതിലുണ്ടാവും. അതെടുത്ത് വിഗ്രഹം നിർമ്മിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ കുറെ അന്വേഷിച്ചു, കണ്ടെത്തി. അങ്ങനെ 3 വലിയ തടിക്കഷ്ണങ്ങൾ കിട്ടി. അങ്ങനെ നിർമ്മാണം തുടങ്ങാം എന്ന് വിചാരിച്ചു. ശില്പികളൊക്കെ വന്നു, ആർക്കും സാധിച്ചില്ല. അവരുടെയൊക്കെ ഉളി ഒടിഞ്ഞുപോയി. പിന്നെ വിശ്വകർമാവ് വരികയാണ്. അങ്ങനെ വിശ്വകർമാവ് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കാം, വിഗ്രഹമൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. 21 ദിവസം എനിക്ക് സമയം വേണം, ആരും എൻ്റെ മുറി തുറക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അകത്തുനിന്ന് കൊട്ടണയോ മുട്ടണയോ ഒന്നും ശബ്ദം കേൾക്കണില്ല. അപ്പോഴേ രാജാവ് വിചാരിച്ചു, എന്താ വിശ്വകർമാവിന്, ഈ ശില്പിക്ക് എന്താ സംഭവിച്ചത് അറിയില്ലല്ലോ. അങ്ങനെ ബലം പ്രയോഗിച്ചിട്ട് വാതില് തുറക്കാൻ പറഞ്ഞു. അങ്ങനെ തുറന്നപ്പോൾ എന്താ, അപൂർണമായിട്ടുള്ള 3 മൂർത്തികള്. ശില്പിയോ അവിടെ ഇല്ലതാനും. രാജാവ് ആകെ വിഷമിച്ചു. കണ്ടതെന്താ, ജഗന്നാഥ്, ബലരാം, സുഭദ്ര 3 മൂർത്തികളാണ്. പകുതിയെ പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ വിഷമായി രാജാവിനെ. തുറക്കെ, ഞാൻ എന്റെ ബുദ്ധിമോശം കാണിച്ചു എന്ന്. അപ്പോ ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായി. വിഷമിക്കണ്ട, ഞാൻ ഈ രൂപത്തില് വരാൻ തന്നെയാണ് ആഗ്രഹിച്ചത്, ആനന്ദഭാവമാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഭീമാകാരമായിട്ടുള്ള ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് അല്ലേ, കേൾവി കേട്ട രാജാവാണ്. അദ്ദേഹം പറഞ്ഞു, ഈ പ്രതിഷ്ഠയ്ക്ക് ബ്രഹ്മാവ് തന്നെ വേണം എന്ന് പറഞ്ഞു. വിളിക്കാൻ പോയി. അങ്ങനെ തിരിച്ചെത്തിയപ്പോഴേക്കോ ഇവിടെ യുഗങ്ങൾ കഴിഞ്ഞിരുന്നു അല്ലെ. ബ്രഹ്മാവിന്റെ കാലഗണന നമുക്കറിയാം, എത്രയോ മടങ്ങ് കൂടുതലാണ്, കോടിക്കണക്കിന്. അപ്പൊ ക്ഷേത്രം മണ്ണിനടിയിലായി, യുഗങ്ങള് കഴിഞ്ഞതല്ലേ. അങ്ങനെ പിന്നീട് കുറെ കാലത്തിന് ശേഷം വന്ന രാജാവ് കാലമാധവൻ എന്നാണ്. അദ്ദേഹം ഒരു വട്ടം കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോഴ് കുതിര ഒരു ചക്രം തട്ടി വീഴാണ്. അപ്പൊ രാജാവ് നോക്കി, അവിടെ എന്താണ്, അവിടെ ഒരു ക്ഷേത്രം കണ്ടെടുത്തു, അത് പുനഃസ്ഥാപിച്ചു. അങ്ങനെ അപ്പോഴേക്കും ഇന്ദ്രദ്യുമ്ന രാജാവ് തിരിച്ചെത്തി. ആരും അറിഞ്ഞില്ല അദ്ദേഹത്തിനെ. അപ്പൊ എത്രയോ യുഗങ്ങളല്ലേ കഴിഞ്ഞത്. അപ്പൊ ഒരു കാക്ക വന്നിട്ട് സാക്ഷി പറഞ്ഞു, അതെ, ഈ രാജാവ് തന്നെയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന്. പിന്നീട് അപ്പോഴേക്കും ബ്രഹ്മാവ് തന്നെ വന്ന് അവിടെ പ്രതിഷ്ഠ നടത്തി. ഇപ്പോ അനേകം വിസ്മയങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് അത്. ക്ഷേത്ര ഗോപുരത്തിന്റെ മീതെ ഒരു സുദർശന ചക്രമുണ്ട്. ഏത് ദിശയിൽ നോക്കിയാലും അത് നമ്മളെ അഭിമുഖീകരിക്കുന്നതായിട്ടാണ് തോന്നുക. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ആ ചക്രം കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലമാണ് എന്ന്. ഇപ്പൊ സിംഹദ്വാരം എന്നുള്ള കിഴക്കേ ഗോപുരം, ദേവഗണങ്ങൾ പോലും അവിടെ വന്ന് ദർശനം എടുക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ കൊടി, കാറ്റിന്റെ എതിർദിശയിലേക്ക് വീശുന്ന കൊടിയാണ്. കടലിരമ്പല്, അത് മതിൽക്കകത്ത് കേൾക്കില്ല. കാരണം സുഭദ്ര കുഞ്ഞു പെങ്ങള്, പെങ്ങൾക്ക് കടലിരമ്പൽ ഭയാണ്, അതുകൊണ്ട്. അതുപോലെ തെടപ്പിള്ളി, അത് അടുക്കള, അവിടെ 7 പാത്രങ്ങൾ ഇങ്ങനെ മുകളിൽ കയറ്റി വെച്ചിട്ടാണ് അവിടെ ഈ നിവേദ്യം തയ്യാറാക്കുന്നത്. അതിലെ ഏറ്റവും മുകളിലെ പാത്രത്തിലെ നിവേദ്യമാണ് ആദ്യം പാകം ചെയ്തു വരുന്നത്. അങ്ങനെ അത്യത്ഭുതകരമാണ് അവിടുത്തെ ഓരോരോ കാര്യങ്ങളും. പിന്നെ അവിടെ ഇപ്പോ ഒരു ദിവസം 2000 പേര് വന്നാലും, അതല്ല 2 ലക്ഷം പേര് വന്നാലും എല്ലാവർക്കും കൊടുക്കാനുള്ള അത്രയ്ക്ക് പ്രസാദം അവിടെ ലഭ്യമായിരിക്കും. എന്നാൽ ഒട്ട് വേസ്റ്റ് ആവുമില്ല. അങ്ങനെയാണ്. അങ്ങനെ അവിടെ അനേകം അത്ഭുതങ്ങൾ നടക്കുന്ന ജഗന്നാഥ ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം. അവിടെ ഒരിക്കൽ പോയി അവിടത്തെ എന്താ പറയാ, പ്രസാദം ഭജിച്ചാൽ പിന്നെ ജനന മരണങ്ങളില്ല എന്നാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മണിഭൂഷിത മാതാജി, മണിഭൂഷിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ, മണിഭൂഷിത മാതാജി ഇറങ്ങിയോ? ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി